തേങ്ങ വറുത്തരയ്ക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരു പാവയ്ക്കക്കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ പാവയ്ക്കയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇരുമ്പ് അതുപോലെ തന്നെ വിറ്റാമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമേ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണാം. ഈ പാവയ്ക്കക്കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് കാണാം. ഒരു മീഡിയം സൈസ് പാവയ്ക്ക കഴുകി ചെറുതായി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ടൊമാറ്റോ, വാളൻപുളി. ഇനി ചേർക്കുന്നത് മസാലകളാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, കുറച്ച് പെരിഞ്ചീരകം. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ച ഈ പാവയ്ക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ തേങ്ങ വറുത്തരയ്ക്കാതെയാണല്ലോ നമ്മളിപ്പോൾ പാവയ്ക്ക് കറി വെക്കാൻ പോണത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഈ പാവയ്ക്ക വരട്ടിയെടുക്കാനായിട്ട്. ഓവർ തീയായി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഇപ്പം നമ്മുടെ പാവയ്ക്കയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നല്ല വെളുത്ത കളറായിരുന്നു, ഇപ്പം നല്ലൊരു കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. നന്നായി വാടി വന്നിട്ടുണ്ട്. മാത്രമല്ല ഈ പാവയ്ക്കയുടെ ആ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പതുക്കെ പൊട്ടി വരുമ്പോഴേക്ക് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും ഒപ്പം പൊട്ടി വരും. കടുകും ഉലുവയും പൊട്ടി വന്നതിന് ശേഷം ഒരു പിഞ്ച് പെരിഞ്ചീരക ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. സവാള പതുക്കെ വാടി വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് ഞാൻ ചേർക്കുന്നത്. സവാളയും പച്ചമുളകും ഒന്ന് വാടി വന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വരട്ടി വെച്ച പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. പാവയ്ക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഉള്ളത് കൊണ്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ. ഇനി കാശ്മീരി മുളക് പൊടി ഒരു കാൽ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റും കളറിനും വേണ്ടിയിട്ടാണ്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടികൾ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളൊക്കെ ഇട്ടുകൊണ്ട് എണ്ണ വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വാളൻപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിനാണ് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ കറി ഏകദേശം ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. ഇനി ഉപ്പൊക്കെ നോക്കാം. ലേശം കുറവാണ്, അപ്പൊ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വറുത്തരയ്ക്കാത്ത പാവയ്ക്കക്കറി ഇപ്പം റെഡിയായിട്ടുണ്ട്. ഈ പാവയ്ക്കക്കറിക്ക് ഒട്ടും കയ്പോ ഒന്നുമില്ല. ഇതിനകത്ത് നമ്മൾ തക്കാളി വാളമ്പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചതുകൊണ്ട് ഒട്ടും കയ്പില്ല ഇതിന്. തേങ്ങ വറുത്തരച്ചില്ലെങ്കിലും വറുത്തരച്ചതിൻ്റെ അതേ ടേസ്റ്റിലാണ് ഈ പാവയ്ക്കക്കറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
തേങ്ങ വറുത്തരയ്ക്കാതെ തന്നെയുള്ള പാവയ്ക്ക തീര് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റിയാണ്. ചോറിനോ അല്ലെങ്കിൽ മറ്റ് പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റും. കാരണം ഇതിന് ഒട്ടും കയ്പ്പില്ല. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾ പോലും ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബും മറക്കരുത്. അടുത്ത മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ബൈ ബൈ.